Hare Ram, Hare Ram, Ram Ram, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Ram Ram, Ram Ram, Hare Hare, Krishna Krishna, Krishna Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna Mataji. Thank you, Mataji. Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Pudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govind Temple ISKCON Mangalore Bhagavad Gita ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നെന്താ വരുന്നുള്ളൂ എല്ലാവരും? സമയം 6 മണിയായില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 4 ഭാഗം 2 അല്ലെ? ഇന്നലെ നമ്മൾ കുറെ ബ്രഹ്മദേവന്റെ ആയുസൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് കുറെ കണക്ക് നോക്കിയോ എല്ലാവരും? ഹരേ കൃഷ്ണ. നോക്കിയോ? ക്ലിയർ മനസ്സിലായ? മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് കുറച്ചും കൂടി പറയാനുള്ളത് നമുക്ക് ക്ലാസ് കേട്ട് നോക്കാം. അപ്പൊ നമ്മൾ അധ്യായം 4 എന്തൊക്കെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്? ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തോന്നുന്നുണ്ട് അല്ലെ? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത് നമ്മൾ 4-ാമത്തെ അധ്യായത്തില്? എന്തുകൊണ്ടാണ് അർജുനൻ ഭഗവാൻ ഗീത ഉപദേശിച്ചത്? അത് മനസ്സിലായി. പിന്നെ അല്ലാതെ കുറച്ച് മെയിൻ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടല്ലോ നമ്മള് അല്ലെ? ചതുർയുഗങ്ങളുടെ ദൈർഘ്യം കണ്ടു, സമ്പ്രദായങ്ങൾ കണ്ടു അല്ലെ? പിന്നെ 5 തരത്തില് മുക്തി കണ്ടു. ഇന്നലല്ലേ അതൊക്കെ പഠിച്ചില്ലേ നമ്മൾ ഇന്നലെ? എന്തൊക്കെയാ 4 യുഗങ്ങള് ഏതൊക്കെയാണ്? അതിന്റെ ബ്രഹ്മസമ്പ്രദായം, ലക്ഷ്മി സമ്പ്രദായം, കുമാരന്മാരുടെ സമ്പ്രദായം. 4 കുമാരന്മാരുടെ സമ്പ്രദായം. നല്ല കുമാരന്മാരുടെ പേര് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ട്. അത് പിന്നെ എനിക്ക് തോന്നി ഓർത്ത് പറഞ്ഞില്ലല്ലോ എന്ന്. അതായത് ഒന്ന് ശ്രീ സമ്പ്രദായം, പിന്നെ ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര ബ്രഹ്മസമ്പ്രദായം, പിന്നെ മഹാദേവനിൽ നിന്ന് വന്ന രുദ്ര സമ്പ്രദായം, പിന്നെ 4 കുമാരന്മാരിൽ നിന്ന് വരുന്ന സമ്പ്രദായം കുമാര സമ്പ്രദായം. അത് സനകൻ, സനാതനൻ, സനന്ദൻ, സനൽകുമാരൻ. 4 കുമാരന്മാര്. 4 S ആണ് വരുന്നത്. സനകൻ, സനാതനൻ, സനന്ദൻ, സനൽകുമാരന്മാർ. 4 കുമാരന്മാരിൽ നിന്ന് വന്ന സമ്പ്രദായമാണ് കുമാര സമ്പ്രദായം എന്ന് പറയുന്നത്. പിന്നെ നമ്മള് 5 തരം മുക്തി കണ്ടു എന്നല്ലേ? ഏതൊക്കെയാണ്? സാഷ്ട്യം അല്ലെ? സായുജ്യം, സാമീപ്യം, സാഷ്ട്യം. അങ്ങനെ 5 മുക്തി കണ്ടു നമ്മൾ അല്ലെ? പിന്നെ 5 മുക്തിയില് ഏത് മുക്തിയാണ് ബ്രഹ്മത്തിലുള്ളവർ ആഗ്രഹിക്കുന്ന മുക്തി? ഏതാണ് ബ്രഹ്മത്തിനെ സാക്ഷാത്കരിക്കുന്നവർ ആഗ്രഹിക്കുന്ന മുക്തി? സാരൂപ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപം കിട്ടുന്നതാണ്. സാരൂപ്യം ഭഗവാന്റെ രൂപം നേടുക. സാലോക്യം ഭഗവാന്റെ ലോകത്ത് വസിക്കുക. സാമീപ്യം ഭഗവാന്റെ സാമീപ്യത്തിൽ വസിക്കുക. പിന്നെ സായുജ്യാണ് ബ്രഹ്മത്തില്, സായുജ്യ മുക്തിയാണ് ബ്രഹ്മത്തില്. പിന്നെ സാഷ്ട്യം അല്ലെ? പിന്നെ ഉള്ളത് സാഷ്ട്യം എന്ന് പറയുമ്പോൾ
ഭഗവാന്റെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും, പക്ഷെ എന്താണ്, ഭഗവാന്റെ രൂപം ഉണ്ടാകില്ല. അങ്ങനെ കേട്ടോ. അപ്പൊ അത് പറയുമ്പോ തന്നെ നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ വേറെ നമ്മൾ എന്താ പഠിച്ചത്? 4 യുഗങ്ങളുടെ ദൈർഘ്യം. ഏതൊക്കെയാണ്? നമ്മളെ കലിയുഗത്തിൽ എത്ര വർഷമാണ്? കലിയുഗം കലിയുഗത്തില് 4,32,000. 32,000 വർഷമാണ് കലിയുഗം അല്ലെ. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ദ്വാപരയുഗത്തില് 8,64,000 ദ്വാപരയുഗം. ത്രേതായുഗം 12,96,000. 96. പിന്നെ സത്യയുഗം 17,28,000 അല്ലെ. അപ്പൊ 4 യുഗങ്ങൾ കണ്ടു. പിന്നെ നമ്മൾ വേറെ ഇത് പഠിച്ചു? കർമ്മവും അകർമ്മവും വികർമ്മവും കണ്ടു എന്നല്ലേ അല്ലെ. കർമ്മം എന്താണ്? വേദവിധി പ്രകാരം കർമ്മം ചെയ്യുന്നത്. കർമ്മം. പിന്നെ അകർമ്മം വേദവിധി പ്രകാരം അല്ലാതെ ചെയ്യുന്നത്. അകർമ്മം ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. വികർമ്മം വേദവിധി പ്രകാരം അല്ലാതെ പാടില്ലാത്ത ചെയ്യുന്നത് വികർമ്മം അല്ലെ. ഇത്രയും നമ്മൾ ഇന്നലെ പഠിച്ചു. എല്ലാവർക്കും മനസ്സിലായോ ഇന്നലത്തെ? എന്ത്? ശരി ശരി. 6 അവതാരങ്ങളും കൂടി നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ട്. ഏതൊക്കെയാണ് അവതാരങ്ങള്? പുരുഷാവതാരം, മന്വന്തരാവതാരം, യുഗാവതാരം. അതെ. പുരുഷാവതാരം, ഗുണാവതാരം, ലീലാവതാരം, മന്വന്തരാവതാരം, പിന്നെ ഏതാണ് ഒരെണ്ണം? യുഗാവതാരം. യുഗാവതാരങ്ങൾ. ഓരോ യുഗത്തിലും ഓരോ മന്വന്തരത്തിലും ഒക്കെ ഭഗവാൻ അവതരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതാണ് ഓരോ അവതാരങ്ങൾ പറഞ്ഞത്. അങ്ങനെ 6 തരത്തിൽ ഭഗവാന്റെ അവതാരങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. ഇന്ന് മന്നുവിനെ പറ്റി പറയാന്ന് പറഞ്ഞു. മന്വന്തരത്തിനെ അല്ലെ. അത് ഇന്ന് നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അപ്പൊ ഇന്നലത്തെ മനസ്സിലായി എല്ലാവർക്കും? നോക്കിയോ? ഒന്ന് ക്ലിയർ ആയോ? അപ്പൊ ഇന്ന് നമ്മള് 4-ാമത്തെ അധ്യായത്തിന്റെ ബാക്കി നമുക്ക് നോക്കാം. ഇന്നലെ എത്ര? 20 21 എടുത്തത് നമ്മള്? 20 വരെ എടുത്തു. ഇന്ന് 21 തൊട്ട് എടുക്കണം അല്ലേ. അപ്പൊ ഇതില് സ്ലൈഡില് ശ്ലോകം ഇല്ല. 21. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരാശീര്യത ചിത്താത്മം ത്യക്താ സർവാ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അപ്പോ എന്താണ് 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിക്കാണ് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരാത്തതെന്ന് പറയാണ് ഇവിടെ ഭഗവാൻ. അതായത് നമ്മൾക്ക് കർമ്മം നമ്മൾ ചെയ്തേ പറ്റൂ അല്ലെ. പക്ഷെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ നമ്മുടെ പൂർണ്ണമായിട്ട് നമ്മളെ മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ചുകൊണ്ട് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ച്, അതായത് എന്തെങ്കിലും നേടിക്കഴിഞ്ഞത് ഞാൻ കാരണം കൊണ്ടാണ് എന്നുള്ളൊരു തോന്നലില്ലാതെ, ഒരു ചിന്തയില്ലാതെ ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടി മാത്രം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ, നമുക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങളിൽ ഏൽക്കേണ്ടി വരില്ല. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നവർക്ക് പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. പിന്നെ മനസ്സും ബുദ്ധിയെ നിയന്ത്രിച്ചവർക്ക്, പിന്നെ അതേപോലെ തന്നെ സമ്പത്തിലും നേട്ടങ്ങളിലും എന്തെങ്കിലും നമ്മൾ കർമ്മം ചെയ്ത് അതിന്റെ നേട്ടഫലങ്ങളിൽ നമ്മൾ എന്തുണ്ടാവാതിരിക്കുക? ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതിരിക്കുക. പിന്നെ ജീവിതത്തിന്റെ അത്യാവശ്യം നമുക്ക് വേണ്ട നമ്മുടെ ശരീരം നിലനിർത്താൻ അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? പാപഫലങ്ങള് ഏൽക്കേണ്ടി വരില്ല. ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങള്, അത് പുണ്യമായാലും പാപമായാലും അത് ഏൽക്കേണ്ടി വരില്ല.
അതായത് കൃഷ്ണാവബോധമുള്ള ഒരു മനുഷ്യനെ നയിക്കുന്നത് ആരാണ്? ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം ആ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി പ്രവർത്തിക്കേണ്ടത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കണം ആ വ്യക്തി ശ്രമിക്കേണ്ടത്. അല്ലാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കാനോ സ്വന്തം ഇന്ദ്രിയ പൂർത്തീകരണത്തിനോ ആയിരിക്കില്ല ആ വ്യക്തി ചെയ്യുന്നത്. ഒരു യന്ത്രം പോലെ ആ വ്യക്തി പ്രവർത്തിക്കായിരിക്കും. ഒരു യന്ത്രം പോലെ, അതായത് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും എല്ലാം പ്രവർത്തിക്കുന്നത്. തന്റേതായ ഇഷ്ടങ്ങളോ തന്റേതായ അനിഷ്ടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ ഇഷ്ടങ്ങളും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും, എല്ലാ അനിഷ്ടവും ഭഗവാനെ ചിന്തിച്ചായിരിക്കും. അത് ഭഗവാൻ എന്താണോ ഇഷ്ടമുള്ളത് അതായിരിക്കും എന്റെ ഇഷ്ടം, ഭഗവാൻ എന്തോ ഇഷ്ടമില്ലാത്തത് അതെനിക്ക് ഇഷ്ടമല്ല. അങ്ങനെയായിരിക്കും ആര് ചെയ്യുന്നത്? ആ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത്. യദ്യച്ചാലപസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനിപത്യതേ. താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവരുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പൊ താനെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിൽമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. എന്താ പറയുന്നത് ഇവിടെ? ഒരാള് താനെ വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് നമുക്ക് കുറെ നേട്ടങ്ങൾ സംഭവിക്കും അല്ലെ? ആ നേട്ടങ്ങളിൽ തൃപ്തനായിരിക്കും. പിന്നെ എന്താണ്? ദ്വന്ദ്മുക്തനായിരിക്കും. ദ്വന്ദ്മുക്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ആ ഇപ്പൊ നേട്ടങ്ങളായാലും കോട്ടങ്ങളായാലും നമുക്ക് നഷ്ടമായാലും ലാഭമായാലും രണ്ടിനെയും ഒരേപോലെ കാണുന്നവൻ. നിർമത്സരനും മത്സരബുദ്ധി ഇല്ലാത്തവനും പിന്നെ ജയപരാജയങ്ങള് സമഭാവനയോടെ കാണുന്നവനും. ജയം ഉണ്ടായാലും തോൽവി ഉണ്ടായാലും അതിനെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായിട്ടുള്ള ഒരാൾ എങ്ങനെയായിരിക്കും? അയാള് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആ കർമ്മത്തിലൊന്നും അയാൾക്ക് എന്തുണ്ടാവുന്നില്ല? അയാൾ ബന്ധനസ്ഥനാകുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകതകളാണ് നമ്മൾ ഈ കാണുന്നത് അല്ലെ? കാരണം ഹരേ കൃഷ്ണ എന്നോട് അപ്പൊ എന്താണ് പറയുക? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? കാരണം ഉണ്ടാകുന്ന നേട്ടങ്ങളിൽ അയാൾ എങ്ങനെയാണ്? താനെ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനായിരിക്കും, ദ്വന്ദ്മുക്തനായിരിക്കും, നിർമത്സരനായിരിക്കും. ആരുടെ അടുത്തും എന്തുണ്ടാവില്ല? മത്സരബുദ്ധി ഉണ്ടാവില്ല. പിന്നെ ജയാപരാജയങ്ങൾ, ജയവും പരാജയവും ഉണ്ടായിക്കഴിഞ്ഞാലും ഇതിനൊക്കെ സമഭാവനയോടെ കാണാം. അങ്ങനെയുള്ള ഒരു വ്യക്തി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ കർമ്മത്തിൽ അയാൾ ഒരിക്കലും എന്താകുന്നില്ല? ബന്ധനസ്ഥനാകുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി അതായത് സ്വന്തം ശരീരത്തിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടോ സ്വന്തം ബുദ്ധിയെ ജയിക്കുന്നതിന് വേണ്ടിയിട്ടോ അതായത് സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി. അദ്ദേഹം എന്തിനാ പ്രവർത്തിക്കുന്നത്? ചെയ്യുന്നത് മുഴുവനും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അത് തനിക്ക് എങ്ങനെയാണോ ചെയ്യാൻ സാധിക്കുന്നത് അത് 1% പോലും വീഴ്ച പറ്റാതെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി. ആ വ്യക്തിക്ക് ഒരിക്കലും നഷ്ടങ്ങൾ ഉണ്ടായാലോ ലാഭങ്ങൾ ഉണ്ടായാലോ ജയം ഉണ്ടായാലോ പരാജയം ഉണ്ടായാലോ അതിനൊക്കെ സമഭാവനയോടെ ആയിരിക്കും കാണുന്നത്. അതിലൊരിക്കലും വിഷമിക്കുക സന്തോഷിക്കുക ചെയ്യുന്നില്ല. തന്റെ നേട്ടമാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ ആഹ്ലാദിക്കുന്നില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടക്കുന്നു എന്നല്ല, താൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ്, താന്റെ കർമ്മഫലമാണെന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ് പറഞ്ഞത്? ഒരിക്കലും അങ്ങനെയുള്ള ഒരു വ്യക്തി കർമ്മത്തില് ബന്ധനസ്ഥനാകുന്നില്ല. ചെയ്യുന്ന കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിക്ക് ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. ഇവിടെ എന്താ പറയണത്? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ ബന്ധിക്കപ്പെടാതെ എന്താണ് അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങള്. അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയ വ്യക്തികൾ അല്ലെ, ആ ജ്ഞാനത്തില് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്ന വ്യക്തികളുടെ കർമ്മങ്ങൾ എങ്ങനെയാണ്? അത് ദിവ്യതയിൽ വിലയം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എന്താണ്?
നമുക്കറിയാം ഗുണങ്ങൾക്ക് അതീതനായിരിക്കും. കാരണം ആ ഗുണങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ആ ഗുണങ്ങളിൽ നിന്നും മുക്തനായ വ്യക്തിയായിരിക്കും ആ വ്യക്തി. ത്രിഗുണങ്ങളുടെ മാലിന്യമൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ചെയ്യുന്നത് മുഴുവനും ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ സാധിക്കും. ഒരിക്കലും തന്റേതായ ആഗ്രഹങ്ങളോ ഒന്നും വരുന്നില്ല. ഇപ്പൊ രജോ ഗുണോ സത്വഗുണോ പിന്നെ ഏതാണ് തമോ ഗുണോ ബാധിക്കുന്നില്ല. ആ വ്യക്തി ഏത് ഗുണത്തിലായിരിക്കും? വിശുദ്ധ സത്വത്തിലായിരിക്കും അല്ലെ? കാരണം ഭഗവാനില് പൂർണ്ണമായിട്ട് അർപ്പിച്ച ഒരു വ്യക്തി ഏത് ഗുണത്തിലാണ് നിൽക്കുന്നത്? വിശുദ്ധ സത്വത്തിൽ. അതായത് സത്വഗുണത്തിന് മുകളിലായിരിക്കും ആ വ്യക്തി നിൽക്കുന്നത്. അപ്പൊ ആ വ്യക്തി എപ്പോഴും എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യം ചെയ്യുന്നത്. യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതും പിന്നെ ദാനങ്ങൾ ചെയ്യുന്നതും എല്ലാതും എന്താണ്? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അല്ലാതെ തന്റെ സന്തോഷത്തിനോ തന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ അതല്ലെങ്കിൽ തനിക്ക് ഭൗതികമായ സന്തോഷങ്ങൾ ഉണ്ടാക്കാനൊന്നും ആ വ്യക്തി ഒരിക്കലും പ്രവർത്തിക്കുന്നില്ല. ചെയ്യുന്നതെല്ലാം അതീന്ദ്രിയതയിൽ ലയിക്കാൻ വേണ്ടി ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും ആ വ്യക്തി ചെയ്യുന്നത്. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഫലങ്ങളോ ഒന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിനഃ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. ഇതെന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തി ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും എവിടേക്ക് എത്താൻ പറ്റും? ആത്മീയ ലോകത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു യജ്ഞത്തില് ഹവിസ് യജ്ഞാഗ്നി ഇതൊക്കെ എന്താ പറയുന്നത്? രണ്ടും ആത്മീയ സ്വഭാവത്തിലുള്ളത് തന്നെയായിരിക്കും. അപ്പൊ ഇതൊക്കെ ആത്മീയ സ്വഭാവത്തില് ആത്മീയമായിട്ടുള്ള സ്വഭാവത്തിലുള്ളതായിരിക്കും. ഇപ്പൊ നമ്മൾ ആത്മീയ ലോകത്ത് ഈ ഭൗതിക ലോകത്തില് ആത്മീയ ലോകത്തിന്റെ പ്രതിബിംബമാണ് നമ്മൾ ഈ കാണുന്ന ഭൗതിക ലോകം. ആത്മീയ ലോകത്തും ഇതെല്ലാതും ഉണ്ട്. ആത്മീയ ലോകത്ത് എല്ലാതും എന്താണ്? നമ്മളെ പോലെയല്ല. എല്ലാതും ഇപ്പൊ നമ്മളിവിടെ എന്താ പറയുന്നത്? ഇപ്പൊ വസ്തുക്കൾ, ഓരോ വസ്തുക്കൾക്ക് ജീവനില്ലാത്ത വസ്തുക്കൾ ഉണ്ടല്ലേ? ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ നമ്മള് ഒലക്ക ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങളില്ലേ? നമ്മള് ഭഗവാന്റെ ദാമോദര മാസത്തിലുള്ള ഭഗവാന്റെ കഥയില് ഭഗവാനെ ഒരലുമ്മല് കെട്ടിയിടാണ് ചെയ്യുന്നത് അല്ലെ? ഭഗവാൻ എന്തുമേലെ കെട്ടിയിടുന്നുണ്ട്. പക്ഷെ അതെന്താണത്? അതില് ഭഗവാനെ അതിന് പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് കാരണം അതിനും എന്തുണ്ട്? ആ സമയത്ത് അതിനും അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനും നമ്മളെ പോലെ തന്നെ സംസാരിക്കാനും എല്ലാത്തിനുള്ള കഴിവുണ്ട്. എവിടെ? ഭഗവാന്റെ ലോകത്ത്, ആത്മീയ ലോകത്ത്. പക്ഷെ ഭൗതിക ലോകത്താണ് ഇതിനൊന്നും ഇല്ലാത്തത്. പക്ഷെ ആത്മീയ ലോകത്ത് എല്ലാത്തിനും എന്തുണ്ട്? അവർക്ക് എല്ലാതും അറിയാൻ സാധിക്കും, എല്ലാത്തിനും സംസാരിക്കാനും എല്ലാത്തിനുള്ള കഴിവുകളുള്ളത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ആത്മീയ സ്വഭാവമുള്ളതായിരിക്കും എന്ത്? എല്ലാതും. എവിടെയാണെങ്കിൽ ആത്മീയ ലോകത്തിലാണ്. ഭൗതിക ലോകത്തിലാണ് നമുക്ക് ഇതിനൊന്നും ജീവനില്ലാത്തത്, നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാള് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും എന്താണ്? ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ എങ്ങനെയാണ് ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് നമുക്ക്. അപ്പോ എന്താണ്? ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് മുഴുകി സ്വയം സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക്, ആത്മീയ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എല്ലാത്തിനും എന്താണ്? നമുക്കതിന് ആത്മീയ ചൈതന്യം കിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മീയ ബോധം വീണ്ടും കിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ ആ വസ്തു എന്തായിട്ട് മാറണത്? ആത്മീയമായിട്ട് മാറണം. നമ്മൾ പറഞ്ഞു ക്രോധത്തിന് നമുക്ക് എന്തായിട്ട് മാറ്റാൻ സാധിക്കും? ആത്മീയവൽക്കരിക്കാനായിട്ട് സാധിക്കും. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് ക്രോധം എന്ന് പറഞ്ഞാൽ നമ്മളെ നശിപ്പിക്കാനുള്ളതാണ് അല്ലെ? പക്ഷെ ആ ക്രോധത്തെ പോലും നമുക്ക് ആത്മീയവൽക്കരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഉദാഹരണം പറഞ്ഞു അല്ലെ? ഹനുമാന്റെ. കാരണം ഹനുമാന് ദേഷ്യം വന്ന് ഹനുമാൻ ആ ദേഷ്യം എന്തായിട്ട് മാറ്റി? ലങ്ക ചുട്ടു ദഹിക്കാനായിട്ട് എടുത്തു. അപ്പൊ അതെന്തായി? അത് ഭഗവാന് സേവനാണ് ചെയ്തത് മാറിയത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ക്രോധത്തെ നമ്മൾ ആത്മീയവൽക്കരിക്കാൻ സാധിക്കും. അപ്പൊ അതേപോലെ തന്നെ ഏതൊരു കാര്യവും നമുക്ക് എന്താണ്? നമ്മൾ ഭൗതികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം ഭഗവാന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്തായി മാറി? അത് ആത്മീയമായിട്ട് മാറും. അപ്പൊ ആത്മീയവൽക്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ നമുക്ക് ഇതിവിടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് ഒരു ബാങ്കില് കാഷ്യർ എന്താണ്? അത് ബാങ്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതെന്താണ്? നമ്മളത് ചെയ്യുന്നത്
നമ്മളതൊരു സേവനാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അതിന് ആ പൈസക്ക് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്രയോ ലക്ഷക്കണക്കിന് പൈസ വന്നുകൊണ്ടിരിക്കും. അത് മുഴുവനും കറക്റ്റ് ആയിട്ട് കണക്ക് നോക്കി നമ്മൾ ക്യാഷ് ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് തിരിച്ചേൽപ്പിച്ചിട്ട് വേണം നമ്മൾ പോരാനായിട്ട്. അത് ബാങ്കിന്റെ പേരിൽ നമുക്ക് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു കഴിഞ്ഞാൽ എന്തായി, നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടും. കാരണം നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സോൾജിയർ യുദ്ധത്തില് ഇപ്പൊ ഒരാളെ വധിക്കുകയെ അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, അവർക്ക് അവാർഡ് കിട്ടുകയാണ് ചെയ്യുന്നത് അല്ലെ. നേരെ മറിച്ച് തൊട്ടപ്പുറത്തുള്ള ഒരു നൈബറെ വധിച്ചു കഴിഞ്ഞാലോ അറസ്റ്റ് ചെയ്യപ്പെടും. കാരണം അതിന്റെ വ്യത്യാസമാണ്. നമ്മളത് സേവനത്തിലേക്ക് പോകുമ്പോൾ അതെന്തായി മാറി, നമുക്കത് അവാർഡായിട്ട് മാറും. അതല്ലെങ്കിൽ നമുക്കത് പണിഷ്മെന്റ് ആയിട്ട് കിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഒരു എക്സാമ്പിൾ കൂടി ഉണ്ടായിരുന്നല്ലോ. പിന്നെ അതുപോലെ തന്നെ അർജുനൻ യുദ്ധം ചെയ്യുന്നത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്ത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അർജുനൻ യുദ്ധം ചെയ്തപ്പോ അതെന്തായിട്ട് മാറാണത്, ധാർമ്മിക യുദ്ധമാണ് അത് വരുന്നത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അത് നേരെ മറിച്ച് അർജുനന്റെ വൈരാഗ്യ ബുദ്ധിയാണ് അർജുനോട് പ്രവർത്തിക്കണമെങ്കിലോ അത് അപ്പൊ സ്വന്തം ഇഷ്ടത്തിനുള്ളതായിട്ട് മാറി. നമ്മള് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യുമ്പോഴാണ് അതിനെന്ത് കിട്ടുന്നത്, അതിന്റെ ആത്മീയവൽക്കരിക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടത്തിനായിട്ട് ചെയ്യുമ്പോൾ അത് ആത്മീയവൽക്കരിക്കല്ല ചെയ്യുന്നത്, നമുക്ക് അതിന് പണിഷ്മെന്റ് വരികയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. അടുത്തത് ഇവിടെ സ്ലൈഡേ ഇല്ല തോന്നുന്നു. അതെ, 25ന്റെ ഒന്നും ഇല്ല, 28 വരെ. ഞാൻ വായിക്കട്ടോ, ബുക്കുള്ളവരൊന്ന് നോക്കിക്കോളൂ ജസ്റ്റ്. ദൈവമേവാപരോ യജ്ഞം യോഗിനാ പരിഭാസത്തെ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞാനൈവോപജുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്താ ചെയ്യുന്നത്, വിവിധ യജ്ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരുണ്ട്. മറ്റു ചിലരോ ബ്രഹ്മ തേജസ്സില് ജ്യോതിസില് യജ്ഞങ്ങൾ അർപ്പിക്കുന്നവരുണ്ട് അല്ലെ. അങ്ങനെ 2 തരത്തിൽ ചെയ്യുന്നവരുണ്ട്. ചിലവർ എന്താണ് ചെയ്യുന്നത്, ദേവന്മാരെ ആരാധിക്കും. ചിലവരെന്താണ് വിവിധ യജ്ഞങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു. ചിലര് ബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും ശരിക്കും എന്താണ് പറയുന്നത്, യജ്ഞം എന്ന് വെച്ചാൽ നമുക്കറിയാം ആരാണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാനെ പറയുന്നതാണ് യജ്ഞാവതാരം. ഭഗവാന്റെ തന്നെ അവതാരമാണ് യജ്ഞാവതാരം എന്ന്. വാസുദേവ അവതാരം, ഭഗവാന്റെ വാസുദേവനെ അവതാരത്തിന് പറയുന്നതാണ് യജ്ഞാവതാരം എന്ന് പറയുന്നത്. ഈ ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞവും അതീന്ദ്രിയത്തിനായിട്ടുള്ള യജ്ഞവും എന്താണ്, കൃഷ്ണാവബോധത്തിലുള്ളവർ തങ്ങളുടെ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്കും വേണ്ടിയിട്ട് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക സമ്പത്തിനുള്ള യജ്ഞമുണ്ട്, അതീന്ദ്രിയ ജ്ഞാനം നേടാനുള്ള യജ്ഞമുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവർ എന്ത് ചെയ്യും, എല്ലാതും തങ്ങളുടെ സർവ്വതും എന്താണ് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി അർപ്പിക്കും. മറ്റുള്ളവരെന്താണ് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ദേവി ദേവന്മാര്, ഇന്ദ്രനോ ചന്ദ്രനോ സൂര്യനോ ദേവന്മാരുണ്ടല്ലോ, അവരെ നമ്മൾ ആരാധിക്കും. അപ്പൊ 2 തരത്തിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ദേവന്മാരെ ആരാധിക്കാം, ആത്മീയമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ദേവന്മാരെ ആരാധിക്കാം. നമ്മൾ പറഞ്ഞു, നമുക്കിപ്പോ നമ്മൾ ഇത്രയും നാള് നമ്മൾ ആരാധിച്ചു കുടുംബക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിട്ട് നമുക്ക് ഭഗവാൻ അവിടെ ആരാധിക്കാം. എന്താണ്, നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആരാധിക്കാം. അപ്പൊ അതെന്തായിട്ട് മാറണത്, അത് ആത്മീയവൽക്കരിക്കപ്പെടാണ് ചെയ്യുന്നത്. അത് ആധ്യാത്മികത്തിലേക്ക് പോകണം. അതല്ലെങ്കിലോ നമ്മളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പറയണമെങ്കിൽ അവിടെ എന്തായിട്ട് മാറണത്, അത് ഭൗതികമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മാറും. ശ്രോതാദീനേന്ദ്രിയാണ്യ സംയമാഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്, കറകളഞ്ഞ ബ്രഹ്മചാരികള്, ചില ബ്രഹ്മചാരികൾ എന്താ ചെയ്യുന്നത്, ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അപ്പൊ ബ്രഹ്മചാരികള് എന്താ ചെയ്യണം, അത്രയും വർഷത്തെ അവരെന്താണ് തപസ് ചെയ്ത്, അതല്ലെങ്കിൽ അത്രയും അവര് ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ അത്രയും അവര്
ഭഗവാന് വേണ്ടിയിട്ട് എന്താ പറയാ സേവനം ചെയ്ത് ഭക്തിയുടെ സേവനം ചെയ്ത് അവരെന്തെത്തും അത്രയും കറകളഞ്ഞ ബ്രഹ്മചാരികളോ ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തും. അതായത് യോഗികള് അല്ലെങ്കിൽ മഹാത്മാക്കള് ഒക്കെ ആയിക്കഴിഞ്ഞാല് അവരെന്താണ് ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. അവരെ ശ്രവണത്തിന്റെ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അവര് ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. അവര് ആർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ? ഭഗവാന് വേണ്ടി മാത്രം. അവര് കണ്ണടച്ചാലും തുറന്നാലും ആരെ മാത്രമേ കാണുന്നുള്ളൂ? ഭഗവാനെ മാത്രമേ കാണുള്ളൂ. അവര് പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളും ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും. മറ്റു ചിലരോ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥന്മാരെ കുറിച്ച് പറയാണ്. ഗൃഹസ്ഥരോ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അവര് ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞു, ഗൃഹസ്ഥർക്കും നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഗൃഹസ്ഥർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് അവർക്കും സാധിക്കും. അപ്പൊ ഇവരെങ്ങനെ പറയുന്നത്? ഇന്ദ്രിയങ്ങൾ അവര് ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അവര് ഇന്ദ്രിയമാകുന്ന മാനവ സമുദായത്തിലെ 4 വിഭാഗങ്ങള്, അതായത് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ഇതെല്ലാം എന്താണ്? തികഞ്ഞ യോഗികളോ അതീന്ദ്രിയ ആത്മാക്കളോ ആകേണ്ടതായിട്ടുള്ളവരാണ്. ഇതെല്ലാം നമുക്കറിയാം. ഓരോരോ സ്റ്റെപ്പിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ഘട്ടത്തിലൂടെ കടന്നു കിടണം. ആദ്യം ബ്രഹ്മചര്യം വന്നു, ഗൃഹസ്ഥം വന്നു, പിന്നെ വാനപ്രസ്ഥം, പിന്നെ സന്യാസം, അതിലേക്ക് പോകേണ്ടവരാണ്. അല്ലാതെ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ചെയ്യാൻ പാടില്ല? നമ്മള് മൃഗങ്ങളെ പോലെ നമ്മള് എന്താണ് ഒന്നും അറിയാതെ ആത്മസാക്ഷാത്കാരം നേടാതെ പരിപൂർണത കിട്ടാതെ നമ്മള് ജനിച്ച് മരിക്കേണ്ടവരല്ല. മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത് എന്തിനാണ്? സാക്ഷാത്കാരത്തിന് വേണ്ടി കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ മനുഷ്യജന്മത്തിൽ അതിനു വേണ്ടിയിട്ടാണ് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. അപ്പൊ നമ്മൾ ആ മനുഷ്യജന്മത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ അതിന് നമ്മൾ പറഞ്ഞ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ അറിയാം, നാമജപാണ് അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് നാമം ജപിക്കുക. പിന്നെന്താണ്? ശ്രവണ കീർത്തനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാ? നാമം ജപിക്കുക. നമ്മൾ അതുപോലെ തന്നെ ശ്രവണ കീർത്തനത്തിലൂടെ നമ്മള് ഈ നമ്മളുടെ ഉള്ളിലെ ആ മാലിന്യങ്ങൾ മാറ്റിക്കളയാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ? ആത്മീയ സാക്ഷാത്കാരം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമുക്ക് പൂർണ്ണത കൈവരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത് ചെയ്തേ പറ്റൂ. അതിന് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ അത് ചെയ്യേണ്ടതാണ്. അപ്പൊ അതിന് നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കേണ്ടതാണ് എന്ന് നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? ഈ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സിലാക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലർ എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും പ്രാണപ്രവർത്തനങ്ങളുടെയും ഇന്ദ്രിയ പ്രവർത്തനങ്ങളും പ്രാണപ്രവർത്തനങ്ങളുടെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. നിയന്ത്രിതമായിട്ടുള്ള മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ഇവിടെ പറയുന്നത് പതാഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഇതിനൊന്നും പ്രാധാന്യമില്ല, പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതാണ്. നമ്മൾ അഷ്ടാംഗ യോഗയെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ പതാഞ്ജലിയുടെ യോഗ പദ്ധതിയെ കുറിച്ച് ഇവിടെ പറയുന്നത്. അതിൽ പറയുന്നത് ആത്മാവിനെ, പതാഞ്ജലിയുടെ യോഗയിൽ പറയുന്നത് ആത്മാവിനെ പ്രത്യേകാത്മാ പരാഗാത്മാ എന്ന് 2 വിധത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായിരിക്കുമ്പോൾ അതെന്താണ്? പരാഗാത്മാവായിരിക്കും. പക്ഷെ നേരെ മറിച്ച് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെന്ത് പറയും? പ്രത്യേകാത്മാവ് എന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യണത്? ഇതിന്റെ ഭൗതികമായിട്ടുള്ള ആസക്തികളെ ശുദ്ധീകരിക്കുന്ന വിധത്തില് ശരീരത്തിന്റെ വായുക്കൾ അവിടെ എന്താ ചെയ്യണത്? എല്ലാ പ്രവർത്തനങ്ങളും അനുകൂലമാക്കി കൊണ്ടുവരാ ചെയ്യണത്. അങ്ങനെ എന്ത് ചെയ്യണത്? ആ വായുക്കളുടെ പ്രവർത്തനം നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യണം. ഈ പതാഞ്ജലി യോഗത്തിൽ പറയണതിന് അങ്ങനെ നമ്മൾ ആ വായുക്കളെ നിയന്ത്രിക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാക്കാണ് ചെയ്യുന്നത്. അതാണ് പതാഞ്ജലി യോഗത്തിൽ പറയുന്നത്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് അത് അറിയാൻ വേണ്ടിയിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതിനെ കുറിച്ചാണ്. പതാഞ്ജലി യോഗയിലൂടെ നമ്മൾ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാക്കുന്നത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതും മനസ്സിനെ നിയന്ത്രിച്ചിട്ടും നമുക്ക് ഈ പ്രാണവായുവിനെ പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയ പ്രവർത്തനങ്ങളൊക്കെ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുക. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധിയജ്ഞാനയജ്ഞാശ്ച യഥായ സംശയാവർത്തപ്രദഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗയോഗ പരിശീലനത്തിലൂടെയും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്തിലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലർ എന്ത് ചെയ്യാണ്? തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകാണ്. അവർക്ക് അവരുടെ അവബോധം ദീപ്തമാക്കാണ്, പ്രകാശമാനമാക്കും. മറ്റു ചിലർ എന്ത് ചെയ്യും? കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് പിന്നെ അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ മറ്റു ചിലർ എന്താണ്? അഷ്ടാംഗ യോഗ പരിശീലിച്ചുകൊണ്ടും പിന്നെ ജ്ഞാനം നേടിക്കൊണ്ടും ആ ആധ്യാത്മിക പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട് ജ്ഞാനം നേടിക്കൊണ്ടും ഈ അവസ്ഥയിലേക്ക് കൈവരിക്കുക. അപ്പൊ പതഞ്ജലി യോഗയിലൂടെ അതേപോലെ തന്നെ അഷ്ടാംഗ യോഗയിലൂടെ ഒക്കെ നമുക്ക് ഇതിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതിന്റെ, നമ്മൾ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നതിന്റെ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഈ പറയുന്നത്. ഇവിടെ ഇത് തന്നെ പറയുന്നത്. ഇവിടെ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അത് പിന്നീടും വരുന്നുണ്ട്. കുറെ തപോയജ്ഞം, ഹഠയോഗം അതൊക്കെ കുറിച്ച് പറയുന്നത്. അത് നിങ്ങൾ പിന്നെ അടുത്തലേക്ക് വരുമ്പോൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അത് ഇവിടെ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. പല രീതിയിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മള് ഈ യോഗ പദ്ധതികളിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ച് അഷ്ടാംഗ യോഗയിലൂടെ പറയുന്നത്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ജ്ഞാനം നേടിക്കൊണ്ട് നമ്മള് ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കൊണ്ട് നമുക്ക് എന്താകാം? ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളൊക്കെ വ്യത്യസ്തമാണ് അല്ലെ? ഇതൊക്കെ നമ്മൾ വേറെ രീതിയിലാണ് പറയുന്നത്. യോഗചര്യകളൊക്കെ. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വേറെ പറയുന്നത് അല്ലെ? കൃഷ്ണാവബോധം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഈ പറഞ്ഞ യോഗാസിദ്ധികൾ കൊണ്ടൊന്നും സാധിക്കാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യം കൊണ്ട് സാധിക്കും. അത്രയും ദിവ്യമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപാനെ ജുഹതി പ്രാണൻ പ്രാണോപാനം തഥാപരേ പ്രാണാപാനാഗതി രുദ്ധ പ്രാണയാമാപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹതി. ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. ഇവിടെ വേറെ രീതിയിലുള്ള പറയുന്നത് എന്താ പറയുന്നത്? എന്താ പറയുന്ന? പ്രാണനെ നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുന്നത്. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തില്, പിന്നെ ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് എന്താ ചെയ്യുന്നത്? ശ്വാസത്തെ അർപ്പിച്ചുകൊണ്ട് ശ്വസന നിരോധനം സമാധിയിൽ ശ്വാസനിരോധനം സമാധിയിൽ ചെയ്ത് വർദ്ധിക്കാൻ താല്പര്യമുള്ള ചിലരുണ്ട്. അപ്പൊ നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? നമ്മളെ പ്രാണനെ ഇതൊക്കെ എന്തിനാ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്ന കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യണത്? നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക ചെയ്യണത്. നമ്മളെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് സമാധിയിൽ എത്താനായിട്ട് സാധിക്കുന്ന ചിലരുണ്ട്. ഇതൊക്കെ കുറെ യോഗകളൊക്കെ ചെയ്തു വരുമ്പോ തന്നെത്താനെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നല്ലേ? കുറെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടീസിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്രകാരം അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പൂർണ്ണമായിട്ട് ശ്വാസത്തെ നിർത്തിക്കൊണ്ട് സമാധിയിൽ എത്താനായിട്ട് സാധിക്കും. അതായത് നമ്മള് എന്താ പറഞ്ഞ, നമുക്ക് നമ്മൾ മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോ ഹരേ കൃഷ്ണ, കാണുന്നില്ല എന്നെ? കാണുന്നുണ്ട്. ഓക്കെ. അപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മള് അതിനു വേണ്ടിയിട്ടാണ്, മരണസമയത്ത് നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അല്ലെ? ശരിക്കും പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം ഇത്രയും നമ്മൾ ചെയ്താലും ആ സമയത്ത് നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കണമെങ്കിൽ എന്താണ്? നമ്മൾ എന്നും ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. പക്ഷെ ഇവിടെ എന്താണ്? ഈ യോഗാസിദ്ധികളൊക്കെ ഉള്ളവർക്ക് അവര് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ ആഗ്രഹിക്കുന്ന അവർക്ക് പ്രാണനെ പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത് ആ സിദ്ധികളിലൂടെ നടക്കുന്നതാണ്. അത് അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ചിലര് എന്താ പറഞ്ഞ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ നമ്മൾ പറഞ്ഞത്? ശരീരവായുവിനെ
നിയന്ത്രിച്ചുകൊണ്ട് ഇപ്പൊ ഓക്കെ ആയോ? ഞാൻ ചാരിയിരുന്നു, അതുകൊണ്ടായിരിക്കും ചിലപ്പെട്ടത്. അപ്പൊ ശരീരവായു, നമ്മളെ ആ വായുവിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? നമുക്കിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ സമാധിയിലാകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നടക്കുന്നത്? യോഗാചര്യയിലൂടെയൊക്കെയാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതില് നമുക്ക് ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോ ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഒന്നില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനെന്താ പറയുക? കുംഭകയോഗം എന്ന് പറയുന്നത്. കുംഭകയോഗ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ജീവിതത്തിന്റെ ദൈർഘ്യം നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മള് സമാധി ഇരിക്കാനായിട്ട് നമ്മൾ പ്രാണവായുവിനെ നമ്മൾ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ആ വായുവിനെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് വിടാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ്? അപ്പൊ നമ്മള് ഭഗവാനെ ഓർത്തുകൊണ്ട് അപ്പൊ നമ്മൾ പോകുമ്പോ എന്താ സംഭവിക്കും? നമുക്ക് ഏത് രൂപത്തെയാണ് നമ്മൾ ധ്യാനിച്ചിരിക്കുന്നത് ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതൊക്കെ എന്തിലൂടെ സാധിക്കുന്നതാണ്? ഈ യോഗാചര്യയിലൂടെ ഒക്കെ നടക്കുന്നതാണ്. പക്ഷെ ഈ ഭഗവാൻ പറയുന്നുണ്ട് 6-ാമത്തെ അധ്യായത്തില്, കലിയുഗത്തില് ഈ പറഞ്ഞതൊന്നും പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. കൃഷ്ണാവബോധമാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. സർവേപ്യതേ യജ്ഞവിദോ യജ്ഞക്ഷാപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്നു അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പോ യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഇത്തരത്തിലുള്ള യോഗികളെല്ലാം തന്നെ. യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്യുന്നവര് എങ്ങനെയാണ്? യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. യജ്ഞത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ സമർപ്പിക്കുക അല്ലെ? യജ്ഞം എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? നമ്മൾ പറഞ്ഞു, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ യജ്ഞത്തിലെ പാപപ്രതികരണങ്ങളൊക്കെ നീങ്ങിയിട്ടുള്ളവരെല്ലാതും ഭഗവാന് സമർപ്പിച്ചവരാണ് ഈ യോഗികളെല്ലാം തന്നെ. അപ്പൊ അവർക്ക് യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവർ പരമമായ എവിടേക്ക് പോകാൻ സാധിക്കും? സനാതന വ്യോമത്തിലേക്ക്, പരമമായ ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം അവരെല്ലാതും എന്താണ്? ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്നില്ല. യജ്ഞങ്ങൾ ഭൗതികമായ ജീവിതത്തിലെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ അത് ചെയ്ത് ആ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിയവരെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അത്തരത്തിലുള്ള യോഗികളെ കുറിച്ച്. യോഗി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യോഗികൾ എന്ന് വെച്ചാൽ എന്താണ്? എപ്പോഴും ഭഗവാനെ മാത്രം ധ്യാനിച്ചിരിക്കുന്നവരാണ് യോഗികൾ അല്ലെ? അങ്ങനെയുള്ളവരെ കുറിച്ചാണ് നമ്മള് പറയുന്നത്. അവർക്ക് ഭഗവാനിലേക്ക് ലയിക്കാനായിട്ട്, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യ കുരു സത്തമഃ. കുരുശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തില്. അപ്പൊ ഈ ലോകത്തിൽ തന്നെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. കാരണം യജ്ഞങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മളത് കണ്ടൂല ഈ 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞില്ലേ? കാരണം നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ എന്തായാലും യജ്ഞാനുഷ്ഠാനം ചെയ്തേ പറ്റൂ. യജ്ഞാനുഷ്ഠാനം ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞ എന്താണ്? നമ്മൾ ആഹാരങ്ങൾ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അപ്പോ നമ്മളുടെ ബോധമണ്ഡലം അത് ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് വഴിവെക്കുന്നു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ചേ പറ്റൂ. യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ? ഭഗവാന്റെ എന്താ പറയാ, നമ്മളെ ഈ ഭൗതിക ലോകത്തിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന മറ്റുള്ള ദേവി ദേവന്മാർ, അവരെ സന്തുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്കിവിടെ ആവശ്യത്തിന് മഴ കിട്ടുന്നുള്ളൂ, ആവശ്യത്തിന് ചൂട് എല്ലാം നമുക്ക് വേണം ഇവിടെ. അപ്പൊ ഇതൊക്കെ തരുന്നത് ആരാണ്? ഭഗവാന്റെ മറ്റുള്ള കിങ്കരന്മാരാണ്, മറ്റുള്ള ദേവി ദേവന്മാരാണ്. അവരെയാണ് ഇതൊക്കെ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഈ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് സന്തുഷ്ടമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ പിന്നെയല്ലേ പരലോകത്തിൽ എന്നാ ചോദിക്കുന്നത്. അപ്പൊ
എന്തായാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ആവശ്യമാണെന്ന് പറയാണ്. വ്യത്യസ്തമായിട്ടുള്ള ദിവ്യലോകങ്ങളിൽ വ്യത്യസ്ത തോതിലുള്ള ഭൗതിക സുഖങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഭൗതിക ലോകത്തില് നമുക്ക് എന്ത് വേണം? യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. നമ്മളിത് ചെയ്യുന്നതിലൂടെ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ എന്തിലൂടെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? വിഷ്ണു ആണ്. ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങളും അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ദേവി ദേവന്മാരും അതില് സംതൃപ്തരായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള ഭൗതിക ജീവിതത്തിൽ ഉണ്ടാവുന്ന നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് എന്തിലൂടെ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് സാധിക്കും. ഏവം ബഹുവിധ യജ്ഞ വിതത ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിധി താൻ സർവം ഏനം ജ്ഞാതോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവയെല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായതുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി കിട്ടും. അപ്പൊ ഈ യജ്ഞങ്ങളെല്ലാം എങ്ങനെയാണ്? വേദത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇതെല്ലാം വേദങ്ങളിൽ പറഞ്ഞ പ്രകാരമാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ വേദത്തിൽ പറയാത്തൊരു കാര്യം നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ എല്ലാ കർമ്മങ്ങളും യജ്ഞങ്ങളും ഒക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? മുക്തി കിട്ടും. അപ്പൊ പലതരത്തിലുള്ള യജ്ഞങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ യജ്ഞങ്ങള് അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഇപ്പൊ നമുക്ക് പല തരത്തിലായിരിക്കും ഗുണം ഉണ്ടാവും. ഒന്നില്ലേ ശരീരത്തിന് ഗുണം, ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അനുഷ്ഠിക്കാവുന്ന വിധത്തിലാണ് ഈ യജ്ഞങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പല യജ്ഞങ്ങൾ അപ്പൊ നമുക്ക് ശരീരം കൊണ്ട് ചെയ്യേണ്ടത്, മനസ്സുകൊണ്ട് ചെയ്യേണ്ടത്, ബുദ്ധി കൊണ്ട് ചെയ്യേണ്ട പല രീതിയിലുള്ള യജ്ഞങ്ങൾ ഉണ്ടാവും. എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതായിരിക്കണം. നമ്മള് ശ്രേയാൻ ദ്രവ്യമയാ യജ്ഞ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക. ദ്രവ്യയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദ്രവ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയാ സമ്പത്ത്, സ്വന്തമായിട്ടുള്ളതിനെ ത്യജിക്കുക. ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തേണ്ടത് ദിവ്യയജ്ഞത്തിലാണ്. അപ്പൊ എന്താ പറയണത്? ഫസ്റ്റ് പറഞ്ഞു ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. അപ്പൊ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള യജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ജ്ഞാനം കൊണ്ടുള്ള യജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഈ എല്ലാ യജ്ഞങ്ങളും എന്തിന് എവിടേക്കാണ് എത്തുന്നത്? എല്ലാ സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യയജ്ഞത്തിലാണ്. എല്ലാതും ചെന്നെത്തേണ്ടത് എവിടേക്കാണ്? ദിവ്യയജ്ഞത്തിലേക്കാണ് എല്ലാതും ചെന്നെത്തേണ്ടത്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ദ്രവ്യയജ്ഞത്തെക്കാൾ, നമ്മൾ ദ്രവ്യങ്ങൾ കൊടുത്തുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനം കൊണ്ട് ചെയ്യുന്ന യജ്ഞങ്ങളാണ്. പിന്നെ എല്ലാതും എത്തേണ്ടത് എവിടേക്കാണ്? ദിവ്യ ജ്ഞാനത്തിലേക്കാണ്. എല്ലാതും എത്തുന്നത്, നമ്മളെ ഇതിലൊക്കെ ചെന്നെത്തിക്കുന്നത് എവിടേക്കാണ്? ദിവ്യ ജ്ഞാനത്തിലേക്കാണ് കൊണ്ടെത്തുന്നത്. നമുക്കറിയാം നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതും ദാനങ്ങൾ ചെയ്യുന്നതും ഇതൊക്കെ നമ്മൾ എന്തിനു വേണ്ടി, തപസ്സുകൾ അനുഷ്ഠിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, ആ ഒരു ദിവ്യജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട്. ആ ജ്ഞാനം നേടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു വിശ്വാസമാണ് നമുക്ക് ആദ്യം ഉണ്ടാക്കേണ്ടത്, അല്ലെ? അപ്പൊ ഭഗവാനെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഓരോ യജ്ഞങ്ങളും ചെയ്യേണ്ടത്. ദ്രവ്യയജ്ഞമായാലും ജ്ഞാനയജ്ഞമായാലും എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാന്റെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഈ യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ സാധിക്കും? ദിവ്യജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ആ ഒരു ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എങ്ങോട്ടും പോകില്ല. പിന്നെ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഒരിക്കലും മായയ്ക്കധീനരാകുന്നില്ല. കാരണം ശരിയായ ഉറവിടത്തിൽ നിന്ന് നമുക്ക് ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും മായയ്ക്ക് വശംവദനാകേണ്ടതായിട്ട് വരുന്നില്ല. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് നമ്മൾ എന്ത് ചെയ്യണം? സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. കാരണം സത്യം എന്ന് പറയുന്നത് ആരാണ്?
സത്യം പരം ധീമഹി അല്ലെ, ഭഗവാനാണ് സത്യം. ആ സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പരമസത്യമായ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുരുവിനെ നമ്മൾ സേവിക്കണം. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക് സത്യം കണ്ടറിഞ്ഞിരിക്കുന്നതിൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകാനായിട്ട് കഴിവുണ്ട്. അപ്പൊ നമ്മള് ഗുരുവിൽ നിന്ന് സേവന മനോഭാവത്തോടെ നമ്മളായിരിക്കണം നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ ഗുരുവിനെ സേവിക്കണം. നമ്മള് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഭഗവാനാണ് ആര്? ഗുരു. പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഭഗവാനാണ് ഗുരു. അപ്പൊ ആ ഗുരുവിൽ നമ്മൾ ഭഗവാനോട് എങ്ങനെയാണോ നമ്മൾ കാണിക്കുന്നത് ആ അത്രയും നമ്മൾ ആദരവും ബഹുമാനവും ആർക്ക് കൊടുക്കണം? ഗുരുവിന് കൊടുക്കണം. കാരണം ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാതെ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമുക്കറിയാം ഭഗവാൻ പോലും ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. സന്ദീപനി മഹർഷി ഭഗവാന്റെ ഗുരുവാണ്. കാരണം എന്തിനാ? ഭഗവാൻ അറിയാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിലും എന്തിനാ ഭഗവാൻ ചെയ്തത്? കാരണം ആ ഒരു ജ്ഞാനം ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഗുരുവിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അത് നമുക്ക് കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ച് നമുക്ക് കാണിച്ചു തന്നത്. അപ്പൊ അന്ന് അതേപോലെ തന്നെ നമ്മളും എന്ത് ചെയ്യണം? ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ആ ഒരു ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടത്. എങ്ങനെയായിരിക്കണം നേടേണ്ടത്? സേവന മനോഭാവത്തോടെ ചോദിച്ചു മനസ്സിലാക്കണം. അങ്ങനെയായിരിക്കണം നമ്മൾ ആ ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. യജ്ഞാത്വാന പുനർമോഹ യജ്ഞാത്വാനം പുനർമോഹം ഏവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യ ശേഷേണ ദ്രക്ഷ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ഒരു ഗുരുവിൽ നിന്ന് ജ്ഞാനം നേടിയാലുള്ള ഗുണം എന്താണ്? ആ ഗുരുവിൽ നിന്ന് ശരിയായ രീതിയിലുള്ള ഒരു ഉറവിടത്തിൽ നിന്നാണ് നമ്മൾ ആ ഒരു ജ്ഞാനം നേടുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മള് മായയ്ക്ക് അധീനനായിട്ട് പോകില്ല. എല്ലാ ജീവികളും ഭഗവാന്റെ അംശമാണെന്നും എല്ലാതും എന്റേതെന്നാണെന്നും ഉള്ളത് സത്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും മായയ്ക്ക് അടിമപ്പെട്ടു പോകില്ല, മായയ്ക്ക് അധീനരാകില്ല. മായയ്ക്ക് നമ്മളെ പിടിക്കാനായിട്ട് സാധിക്കില്ല. എങ്ങനെയാണെങ്കിൽ ശരിയായ ഉറവിടത്തിൽ നിന്നാണ് ആ സത്യം മനസ്സിലാക്കണതെങ്കിൽ ഭഗവാൻ നമ്മള് ഭഗവാന്റെ നിത്യദാസന്മാരാണ് എന്നൊരു സത്യം അത് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും ആ മായയ്ക്ക് അധീനരായിട്ട് നമ്മൾ പോകില്ല. കാരണം ശരിയായ രീതിയിലാണ് നമ്മൾ ആ ഒരു ജ്ഞാനം നേടിയതെങ്കിൽ പിന്നെ നമുക്ക് ഒരിക്കലും മായയ്ക്ക് നമ്മളെ പിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പി ചേതസി പാപേഭ്യോ സർവേഭ്യോ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ പ്രചിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ തന്നെയും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അതീന്ദ്രിയ തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ ഭഗവാൻ? പാപികളിൽ വെച്ച് മഹാപാപിയാണെങ്കിൽ പോലും എന്താണ് ഈ അതീന്ദ്രിയമായിട്ടുള്ള ഈ ജ്ഞാനം ആകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മൾ ഈ അതീന്ദ്രിയ ജ്ഞാനം നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കുന്ന പറയണത്. അപ്പോ ഭഗവാനോട് പറയണത് ഭൗതിക ലോകത്തില് നമ്മൾ ചിലപ്പോ അജ്ഞാനം കൊണ്ട് പലതരത്തിലും നമ്മൾ പ്രവർത്തിക്കാം. പക്ഷെ എന്തൊക്കെയായാലും ശരി നമ്മള് ആത്മീയ ജ്ഞാനം നേടാനായിട്ട് അതീന്ദ്രിയ ജ്ഞാനം നേടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ദുഃഖ സമുദ്രം താണ്ടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിന് ആരുടെ സഹായം നമുക്ക് കിട്ടും? നമ്മൾ പറഞ്ഞു ആ ഗുരുവിലൂടെ. ആ ഗുരുവിന്റെ നമ്മളിപ്പോ ഇത്രയും വലിയൊരു നീന്തക്കാരനാണെങ്കിലും ഒരു സമുദ്രത്തിൽ നീന്താനായിട്ട് ആ വ്യക്തിക്ക് പാടായിരിക്കും അല്ലെ. എത്ര വലിയ നീന്തക്കാരനാണെങ്കിലും സമുദ്രത്തിൽ ബുദ്ധിമുട്ടാണ് അതിൽ രക്ഷപ്പെടാനായിട്ട്. ആ സമയത്ത് നമുക്കൊരു സപ്പോർട്ട്, ഒരു കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് എളുപ്പത്തിൽ കടക്കാനായിട്ട് സാധിക്കും. നമുക്ക് നന്നായിട്ട് അറിയാം നീന്താനായിട്ട്, പക്ഷെ ആ സമുദ്രത്തിന്റെ ഒഴുക്കിനനുസരിച്ച് നമുക്ക് നീന്തി വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സമയത്ത് നമുക്കൊരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ, ഒരു കൈപിടുത്തം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് ഗുരു. നമ്മൾ ഈ ദുഃഖ സമുദ്രം നമ്മൾ താണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ പെട്ടെന്ന് പിടിച്ചു കയറാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും നല്ലൊരു രക്ഷകനായിട്ട് മാറാണ് അവിടെ ആര്? ഗുരു. അത് ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്.
ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും നമുക്കത് കിട്ടുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കണമെന്നില്ല, ഈ ജന്മത്തിൽ ഗുരുവിനെ കിട്ടാൻ സാധിക്കില്ല. കാരണം നമുക്കത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗുരു ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ഭഗവാനോട് നമ്മൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് ആയിരിക്കും നമുക്ക് അങ്ങനെ ഒരു എന്താ പറയാ, നമ്മൾക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ സാഗരത്തിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഗുരു അതിനുള്ള യോഗ്യത നമുക്കുണ്ടെന്ന് മനസ്സിലാകുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഒരു വ്യക്തിയെ, ഗുരു ആവേണ്ട ഒരു വ്യക്തിയെ നമ്മളെ മുന്നിൽ കൊണ്ട് നിർത്തി തരും. പിന്നെ ആ ഗുരുവാണ് നമ്മളെ പിടിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ നമ്മളത് ആഗ്രഹിച്ചില്ലെങ്കിലോ നമുക്കത് വേണ്ടെങ്കിലോ പിന്നെ നമുക്കത് ഒരിക്കലും നടക്കുന്നില്ല. പക്ഷെ ഗുരു ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ആ സംസാര സാഗരത്തിൽ നിന്ന് നമുക്ക് കടക്കാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. യഥൈതാംസി സമീത്യോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പോ അഗ്നിയുടെ പ്രത്യേകത എന്താണ്? ഭഗവാന് അഗ്നിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. എന്താണ്? ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് എങ്ങനെയാണ് കത്തുന്ന തീ വിറകിനെ എങ്ങനെയാണോ ഇല്ലാതാക്കുന്നത് അല്ലെ, തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് നമ്മുടെ എല്ലാ പാപഫലങ്ങളും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഭഗവാന് നമ്മളുടെ ഒരു അഗ്നിയായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നത് കൂടി നമ്മൾ ചെയ്ത എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും അതോടുകൂടി ഇല്ലാതാകാണ്. നല്ല കർമ്മങ്ങളായാലും ചീത്ത ഫലങ്ങളായാലും അതെല്ലാം അതില്ലാതാകും. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെന്താണ്, നമുക്ക് പിന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാൻ ഇവിടെ ഭഗവാൻ ഒരു അഗ്നിയാണെങ്കിൽ ആ അഗ്നിയില് ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ കർമ്മത്തിന്റെ ഫലങ്ങളും അതില് ലയിപ്പിച്ചു കഴിഞ്ഞാൽ അതില് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ദയിപ്പിക്കാനായിട്ട് സാധിക്കും. അത് കത്തി ചാമ്പലാക്കാനായിട്ട് സാധിക്കും അഗ്നി കൊണ്ട്. അഗ്നി അങ്ങനെയാണ് അല്ലെ, അഗ്നി സ്വയം അതെന്താണ് ചെയ്യുന്നത്? അത് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അഗ്നിക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അത് പരിശുദ്ധമായിട്ട് തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളെയും പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളും പാപകർമ്മങ്ങളുടെ ഫലങ്ങളും ഇല്ലാതാക്കാനായിട്ട് അഗ്നിക്ക് സാധിക്കും. അപ്പോ നമ്മൾ എന്തായിട്ട് മാറുകയാണ്? നമ്മളുടെ ഒരു അവസ്ഥ മുക്താവസ്ഥയിലാവാണ്. നമ്മൾ ആ ബന്ധനം അതിൽ നിന്ന് പോകാണ്. പിന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. നഹി ജ്ഞാനേന സദൃശം പവിത്രാമിഹ വിദ്യതേ തൽസ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിദ്യതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായ മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോ ഇവിടെ എന്താ പറയണത്? അതീന്ദ്രിയ ജ്ഞാനം പോലെ, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടും വേറെ ഒന്നുമില്ല എന്നാ പറയണത്. നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം, പരമമായ സത്യം അല്ലെ, പരമമായ സത്യം, അതിനേക്കാളും വലിയൊരു സത്യം വേറെ ഒന്നുമില്ല. അതാണ് ഏറ്റവും പരമമായിട്ടുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും പരമമായ ഒരു സത്യത്തിനേക്കാളും വലുത് പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടും വേറെ ഒന്നുമില്ല. ആ അതീന്ദ്രിയ ജ്ഞാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതെന്താണ്? ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. അപ്പൊ ഏറ്റവും പരിപക്വമായിട്ടുള്ള ഏറ്റവും പാകപ്പെട്ട ഒരു എന്താ പറയാ, നല്ല പഴുത്തൊരു മാങ്ങ പോലെ അത്രയും പാകപ്പെട്ട ഒരു ഫലമാണ് എന്ത്? ആധ്യാത്മികത്തിന്റെ ഏറ്റവും പാകപ്പെട്ട ഒരു ഫലമാണ് എന്ത്? ഈ ഒരു ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഏറ്റവും പരിപക്വമായിട്ടുള്ള ഫലമാണ് നമ്മൾ ഈ പറഞ്ഞ ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തിയോഗത്തില് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ പരിപക്വ ഫലം കിട്ടുന്നത്. നമ്മളിപ്പോ ഒരു മാങ്ങ ഫസ്റ്റ് നമ്മൾ എന്താണ്, അത് പച്ചയാണ് അല്ലെ, കുറെ കഴിഞ്ഞാണ് അത് പഴുത്ത് വരുന്നത്. അതേപോലെ തന്നെ നമ്മള് തുടക്കത്തിൽ നമ്മൾ എന്താണ്, നമ്മൾ ഈ ആധ്യാത്മികത്തിലേക്ക് കടന്നാൽ നമ്മളിപ്പോ ചെറിയ മാങ്ങ പോലെ തന്നെയാണ് നമ്മളെ അവസ്ഥ. അത് വേണമെങ്കിൽ അത് വീണു പോകാം, കേടായി പോകാം, പലതും സംഭവിക്കാം. പക്ഷെ അത് നിന്ന് കഴിഞ്ഞാൽ അത് പഴുത്ത് നല്ല മധുരമുള്ളൊരു മാങ്ങയായിട്ട് മാറും അത് അല്ലെ. അപ്പൊ അതുവരെ നമ്മൾ പിടിച്ചു നിൽക്കണം. അല്ലെങ്കിൽ അത് പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകാം, താഴെ വീണു പോകാം, മറ്റുള്ളവര് കല്ലെറിഞ്ഞ് വീഴ്ത്താം, അങ്ങനെ പലതും സംഭവിക്കാം. പക്ഷെ എന്ത് ചെയ്യണം? അത് അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് പഴുത്ത് നല്ല മധുരമുള്ളൊരു പഴമായിട്ട് മാറും. അതേപോലെ തന്നെയാണ് നമ്മളും
നമ്മള് ഈ അതീന്ദ്രിയ ജ്ഞാനം പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠമായിട്ടുള്ള വേറെ ഒന്നുമില്ല ഇതിനേക്കാളും. അപ്പൊ ആ ഒരു ജ്ഞാനം നമുക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കതെന്താണ്, നമുക്കത് ആസ്വദിക്കാനായിട്ട് സാധിക്കും, നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും പരിപക്വമായിട്ടുള്ള ഫലമാണ് ഏത്, ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. കാരണം അത് മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കാണ്. നമ്മുടെ അജ്ഞാനം കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ബന്ധനം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്തു പോകുന്നത് നമ്മൾ അജ്ഞാനം കൊണ്ടാണ്. ജ്ഞാനമാണെങ്കിൽ നമുക്ക് എന്തിന് കാരണമാകും, മുക്തിക്ക് കാരണമാകും. അപ്പൊ നമ്മൾ ആ ഫലം നേടിയാൽ മാത്രമേ നമുക്ക് ജ്ഞാനവും അജ്ഞാനവും മനസ്സിലാക്കാനായിട്ടുള്ള അറിവ് എന്താണെന്നും അല്ലാത്തത് എന്താണെന്നും നമുക്ക് അറിയണമെങ്കിൽ എന്ത് വേണം, നമുക്ക് അത് അറിയണം ആദ്യം തന്നെ, അല്ലെ? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അജ്ഞാനത്തിൽ നിന്ന് മാറാനായിട്ട് സാധിക്കുള്ളൂ. ശ്രദ്ധവാം ലഭതേ ജ്ഞാനം തത്പരാ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവന്, അപ്പൊ ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനുമായിട്ടുള്ള വ്യക്തികൾക്ക് ആ ജ്ഞാനം നേടാനായിട്ട് അർഹതയുള്ളവരാണ്. കാരണം അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ്, പിന്നെ ഭഗവാന് സ്വയം സമർപ്പിച്ച വ്യക്തിയാണ്. ഇതിലില്ല പ്രഭു, അതുകൊണ്ടാണ് ഇതിന്റെ മുന്നത്തെ ശ്ലോകം അതിൽ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് മാറ്റാത്തത്. 42 നിൽക്കുന്ന ശ്ലോകം. അപ്പോ ആ ജ്ഞാനത്തിന് അർഹൻ തന്നെയാണ്. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണനിൽ വിശ്വസിക്കുക, കൃഷ്ണാവതാരത്തിൽ വിശ്വാസമുള്ള ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ കൃഷ്ണാവതാരത്തിലുള്ള വ്യക്തിക്ക് ആ ഈ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. കാരണം ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആധ്യാത്മികമായിട്ട് പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, ഈ ജ്ഞാനം നേടാനായിട്ട് അർഹതയുള്ളവർക്ക് അവർക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുക, ആധ്യാത്മികമായിട്ട് ഉന്നതി നേടാനും പിന്നെ ആ ആധ്യാത്മികമായ ശാന്തി കൈവരിക്കാനും സാധിക്കുന്നത്. സംശയാത്മാവിനശ്യതി നായം ലോകോസ്തി നാപരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. ഇനി സംശയത്തോടെ വീക്ഷിക്കുന്നവരെ കുറിച്ച് പറയാണ്. ഈ ധർമ്മശാസ്ത്രങ്ങളെല്ലാം, ഈ ശാസ്ത്രങ്ങള് പറഞ്ഞിരിക്കുന്നതൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, സംശയത്തോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക്, അതായത് അവർക്ക് വിശ്വാസം ഇല്ല, അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ഈശ്വരാവബോധം കിട്ടില്ല, അവർ അധപതിച്ചു പോകും. കാരണം സംശയം വന്നു കഴിഞ്ഞാൽ ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്താണ് അവരുടെ അവസ്ഥ, അവര് സന്തുഷ്ടി ഒരിക്കലും കിട്ടില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല, സന്തുഷ്ടിയോ സമാധാനമോ നമുക്ക് നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഏതൊക്കെ ശാസ്ത്രങ്ങൾ നോക്കിയാലും ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല, സാക്ഷാത്കാരം നേടാനോ സന്തുഷ്ടി കിട്ടാനോ സാധിക്കില്ല. യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവം തന്ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയണത്, എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്തില് സംശയങ്ങളെല്ലാം നീങ്ങി ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. അപ്രകാരം ആ വ്യക്തിയെ കർമ്മഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. കാരണം ആ കർമ്മഫലങ്ങളൊന്നും ബാധിക്കാത്ത എന്തുകൊണ്ടാണ്, ആ വ്യക്തിയെ, കാരണം അയാളുടെ എല്ലാ സംശയങ്ങളും മാറി ഭഗവാന് സ്വയം സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എന്താണ്, ആ വ്യക്തി ഒരിക്കലും കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ അത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ, ഭാരത യുദ്ധം ചെയ്യൂ. അപ്പൊ ഇത്രയും നേരം നിനക്കുണ്ടായിരുന്ന സംശയങ്ങൾക്ക് എന്ത് പറഞ്ഞു തന്നു ഭഗവാൻ, ഇതിപ്പോ പറഞ്ഞു തന്നു അല്ലെ. കാരണം അജ്ഞാനം മാറ്റി ജ്ഞാനം വേണം, അജ്ഞാനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായിട്ട് യുദ്ധം ചെയ്യാനായിട്ടാണ് ഇവിടെ എന്ത് ഭഗവാനെ പറയുന്നത്. അപ്പൊ അത് അങ്ങനെ ചെയ്യാനായിട്ട് പറയാണ്.
അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ. ഭാരത യുദ്ധം ചെയ്യുക. അർജുനോട് പറയാണ്, നിന്റെ അജ്ഞാനം മാറ്റി ജ്ഞാനം നേടിക്കൊണ്ട് നീ എന്ത് ചെയ്യാ, ആ യുദ്ധത്തിനായിട്ട് ഒരുങ്ങാനായിട്ട്. കാരണം ഇപ്പൊ ഭഗവാൻ അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇനി പറയാണ്, ഇനി നീ എന്ത് ചെയ്യണം, നിന്റെ സംശയങ്ങളെല്ലാം മാറ്റി നീ യുദ്ധത്തിനായിട്ട് പോരൂ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാന്റെ അംശമാണ് എന്താണ് ആ ഒരു ജ്ഞാനം, നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, നമ്മൾ ഭഗവാന്റെ മൂല സ്വരൂപമാണ്, ഭഗവത് സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ സേവനമാണ്. അതാണ് നമ്മുടെ ഭഗവാന്റെ ദാസന്മാരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും, നമുക്ക് ആ ജ്ഞാനം നേടാൻ സാധിക്കും, ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ സാധിക്കും. അപ്പോ നമുക്ക് തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും, ആത്മസാക്ഷാത്കാരം നേടി ഭഗവത് സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒരു ജ്ഞാനം നമുക്ക് എന്തായിരിക്കും, എപ്പോഴും പ്രയോജനകരമായിരിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് നമുക്ക് ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ നോക്കാനായിട്ട്, എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല? എങ്ങനെയുള്ളവർക്കാണ്? ജീവിതത്തിൽ അത്യാവശ്യമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് പാപഫലം ഏൽക്കേണ്ടി വരില്ല. എന്ത് കർമ്മങ്ങളില്? ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള കർമ്മങ്ങളിൽ. അതങ്ങനെയല്ലേ വരണ്ടേ? ഏത് ശ്ലോകത്തിൽ അത് പറഞ്ഞത്? ഞാൻ പറഞ്ഞുതരാം. 9-ാമത്തെ ഏതിലാണ്? ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 21-ാമത്തെ ശ്ലോകം. നിരാശേരിയത ചിത്താത്മാ സർവ പരിഗ്രഹാഃ. ഓക്കെ, ശരി. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമസ്ഥാവകാശം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജ്ഞാനിക്ക് കർമ്മത്തിന്റെ ഫലങ്ങള് വെക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിൽ 9 ക്വസ്റ്റ്യൻ ഉള്ളൂ മാതാജി. 9 ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിപ്പോ വിചാരിച്ചു, പക്ഷെ ഇട്ടില്ല മാതാജി. വേണമെങ്കിൽ തരാം, കുറച്ചും കൂടി വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇന്നിപ്പോ ഇട്ടില്ല. മത്സര ബുദ്ധി, ജയാപരാജയം ബോധമില്ലാതെ. പിന്നെ ഇതില് ക്വസ്റ്റ്യൻ അത്രയും ഇതായിട്ട് പറയാനുള്ളതൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരുന്നു. പിന്നെ ഗുരുവിനെ നമുക്കിപ്പോ നമ്മൾ 1-ാമത്തെ ലെവലിൽ ഇട്ടുണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ കൊണ്ട്. ഗുരുവിനെ സ്വീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ 1-ാമത്തെ ലെവലിൽ ആ ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ അത് ഇല്ല, അതുകൊണ്ടാണ് പിന്നെ ഇതിലിടാഞ്ഞത്. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്താണ് ഇനി നമുക്ക് 2 കാര്യം നോക്കാൻ്റെത്. ഒന്ന്, സമയം 7 മണി ആയിട്ടുണ്ടല്ലോ, അപ്പൊ നേരത്തെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇന്നലത്തെ കംപ്ലീറ്റ് ചെയ്യാം ആദ്യം തന്നെ. ഇന്നലെ നമ്മള് ബ്രഹ്മാവിന്റെ ആയുസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു ബ്രഹ്മാവിന്റെ ആയുസ് വന്നത്? ബ്രഹ്മാവിന്റെ 1000 ചതുർയുഗം എത്രയാണ്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം ബ്രഹ്മാവിന്റെ ഒരു പകല് 1000 ചതുർയുഗം എന്നല്ലേ പറഞ്ഞത്? ബ്രഹ്മാവിന്റെ ആയുസ് 100 വർഷം. 100 വർഷം. 43 ലക്ഷം. ബ്രഹ്മാവിന്റെ ആയുസ് 43,20,000. 100 വർഷമല്ലേ? ബ്രഹ്മാവിന്റെ ആയുസ് കുറച്ചോ നമ്മള്? അല്ല, 4,32,000. അല്ല, ഒരു വർഷം എന്ന് പറഞ്ഞാല് 43,20,000 വർഷമാണ് മാതാജി. ആരുടെ ആയുസ്? ബ്രഹ്മാവിന്റെ ആയുസോ? അല്ല വർഷം അത്രയും ചതുർയുഗം. ചതുർയുഗം. അത്
multiplied by 360. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു എത്രയാണ്? അതല്ല മാതാജി, ബ്രഹ്മാവിന്റെ ഒരു പകല് 1000 ചതുർയുഗമാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് 100 വർഷം എന്ന് പറഞ്ഞാൽ ആയില്ലേ? അപ്പൊ 2000 ചതുർയുഗം, ഒരു ദിവസം 2000 ചതുർയുഗം. ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ബ്രഹ്മാവിന്റെ ആയുസ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി ആരെങ്കിലും എത്ര വരുന്നുണ്ടെന്ന്? 1 കോടി 6 crores 40 lakhs ആണോ മാതാജി ചതുർഭുജം? അത്രയും ചതുർയുഗം. ഒരു പകല് ബ്രഹ്മാവിന്റെ ആയുസ് 6 കോടി 40 ലക്ഷം 6 കോടി 40 ലക്ഷം ചതുർയുഗം. അല്ല, ഒരു ചതുർയുഗം 43,20,000 20,000. കറക്റ്റ് അല്ലേ? അത് ശരിക്കും ഒരു ചതുർയുഗം വരുന്നത് അല്ലെ? ഒരു ചതുർയുഗം. അതെ, ഒരു ചതുർയുഗം. കണക്ക് കൂട്ടാൻ വേണ്ടി ഞാൻ ഇട്ടുതന്നിട്ടുണ്ടായിരുന്നു. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ 43,20,000 ആണ്. അത് ഒരു ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറയുന്നത് 1000 ചതുർയുഗം. 1000 ചതുർയുഗം പറഞ്ഞ ഒരു പകല്. ഒരു പകൽ. അപ്പൊ ഒരു ദിവസം എന്ന് പറയുന്നത് 2000 ചതുർയുഗാണ് അല്ലെ? 2000. അപ്പൊ അത് 43,20,000 ഇൻറ്റു 2000 ആണ് എന്ത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം വരുന്നത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ഒരു വർഷം വരുമ്പോ ഇൻറ്റു 360 ഇൻറ്റു 100. അത് തന്നെ മാതാജി പറഞ്ഞത് 6 crores അല്ലേ? 40 ചിട്ട് 3,11,40,000 കോടി വർഷാണ് ആരുടെ ആയുസ് വരുന്നത്? ബ്രഹ്മാവിന്റെ ആയുസ്. എത്ര? അത്ര ചതുർയുഗം അല്ലേ മാതാജി? 2000 ചതുർയുഗല്ലേ ബ്രഹ്മാവിന്റെ? ചതുർയുഗം അല്ലേ മാതാജി? വർഷമല്ലല്ലോ വരുന്നത്. ഒരു ദിവസം 2000 ചതുർയുഗം. അതെ, അതെ, ഒരു ദിവസമാണ് 2000 ചതുർയുഗം. ഒരു ദിവസല്ലേ പറഞ്ഞത്? അത് അപ്പൊ എങ്ങനെ വരുന്നത് മാതാജി? അത് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? 2000 into 360 into 100 വരില്ലേ? ചതുർയുഗങ്ങൾ വരത്തില്ലേ മാതാജി? വേണം. അപ്പൊ എത്രയാ വരുന്നത്? 3,11,40,000 കോടി. 3,11,40,000 കോടി. 3,11,40,000. അതാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. 3,11,40,000 കോടിയല്ല മാഡം? കൂടുതൽ വരില്ലേ മാഡം? ഇല്ല മാതാജി, അത് കണക്ക് കൂട്ടിയാൽ കറക്റ്റ് ആയിട്ട് കിട്ടും. കോടി 31,104 കഴിഞ്ഞിട്ട് 3,11,40,000. 3 കോടിയല്ല മാഡം? അതാണ് എന്ത് വരുന്നത്? ബ്രഹ്മാവിന്റെ ആയുസ് വരുന്നത്. 3,11,40,000 കോടി. 3,11,40,000 കോടി. അത് തെറ്റാണ് മാഡം. അങ്ങനെ ആവില്ല മാം. അത് എന്തോ വ്യത്യാസം ഉണ്ട് കേട്ടോ മാം. ഇല്ല മാതാജി, അത് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ കണക്ക് കൂട്ടിക്കോളൂ, അപ്പൊ കിട്ടും. മാതാജി ഇത് 2000 into 360 into 100 ചതുർയുഗങ്ങളല്ലേ? 2000 into 360 into 100 ചതുർയുഗം അല്ലേ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്? into 43,20,000. അതൊന്ന് പറയാം.